हरे कृष्णा प्रभु जी। हरे कृष्णा। हरे कृष्ण തുടങ്ങട്ടെ? ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ ഇന്നത്തെ പ്രഭാഷണം ഭക്ഷണശീലങ്ങൾ ആത്മീയ ജീവിതത്തിൽ വഹിക്കുന്ന പങ്കിനെ കുറിച്ചാണ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപം ഗദാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹണരഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം സഹജനപരിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്യം വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേ ഗജപതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ മഹാവാദന്യായ കൃഷ്ണപ്രേമപദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യനാമിനേ ഗുരുതുഷേ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താംഗ്യം നമാമി ഭക്തശക്തിഹം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി നമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ പ്രഭാഷണത്തിൻ്റെ സബ്ജക്റ്റ് ഭക്ഷണശീലങ്ങൾ ആത്മീയ ജീവിതത്തിൽ വഹിക്കുന്ന പങ്കിനെ പറ്റിയാണ്. ആത്മീയ പാതയിൽ എല്ലാ ജീവിതത്തിൻ്റെയും മൂല്യത്തെ മാനിക്കുന്ന സമാധാനപരമായ അസ്തിത്വം നയിക്കാൻ ഏറ്റവും ചായ്വുള്ളവർ പലപ്പോഴും സസ്യാഹാര ജീവിതശൈലി സ്വീകരിക്കുന്നു. ഇത് അഹിംസയുടെ യോഗതത്വത്തിന് അനുസൃതമാണ്. അതായത് അഹിംസ നിരീക്ഷിക്കുകയും ഏതെങ്കിലും വിധത്തിൽ ഒരു ജീവിയെയും മുറിവേൽപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുക. എന്നിരുന്നാലും ഭക്തിയോഗ പ്രക്രിയയിൽ ഭക്തി ലളിതമായ സസ്യാഹാരത്തിനപ്പുറം പോകുന്നു. ഭക്ഷണം ആത്മീയ പുരോഗതിയുടെ ഒരു രീതിയായി മാറുന്നു. കൃഷ്ണക്ഷേത്രങ്ങളിൽ ഒരു പ്രത്യേക കൂദാശയിൽ ദേവന്മാർക്ക് ഭക്ഷണം സമർപ്പിക്കുന്നു. അതിനുശേഷം അത് പ്രസാദമായി മാറുന്നു. ഭഗവാന്റെ കാരുണ്യം എന്നാണ് ഇതിന് അർത്ഥം. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നാം കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശുദ്ധീകരണത്തിനും ആത്മീയ വികാസത്തിനും ഒരു ഉപാധിയായി മാറുന്നു. ഭക്തി സേവനം അല്ലെങ്കിൽ കൃഷ്ണാവബോധം പലപ്പോഴും പാട്ട്, നൃത്തം, വിരുന്ന് എന്നിവയുടെ ഒരു പ്രക്രിയയായി വിവരിക്കപ്പെടുന്നു. എന്നാൽ ആത്മീയ ഭക്ഷണമായ കൃഷ്ണപ്രസാദം ഉപയോഗിച്ചാണ് ഭക്തന്മാർ വിരുന്ന് നടത്തുന്നത്. ഭഗവത്ഗീതയിൽ 9-ാം അധ്യായത്തിൽ 27-ാം ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, യതക്കരോഷി യദശ്നാസി യജ്ജുഘോഷി ദദാസി യത് പശ്യസി കൗന്ദേയ തത് പുരുഷമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക.
ഭഗവാൻ കൃഷ്ണൻ ഈ ശ്ലോകത്തിൽ ഊന്നി പറയുന്നു, നിങ്ങൾ ചെയ്യുന്നതെല്ലാം, നിങ്ങൾ കഴിക്കുന്നതെല്ലാം, നിങ്ങൾ അർപ്പിക്കുന്നതും നൽകുന്നതും, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ തപസ്സുകളും എനിക്കുള്ള വഴിപാടായി ചെയ്യണം. അതുകൊണ്ട് നാം കഴിക്കുന്നത്, ഭഗവാൻ അർപ്പിക്കുന്നത് ഭക്തിയോഗയുടെ അവിഭാജ്യ ഘടകമാണ്. ഭക്ഷണം ആത്മീയ ശക്തികളാൽ അനുഗ്രഹീതമാകുന്നു. അപ്പോൾ അത്തരം ഭക്ഷണത്തെ പ്രസാദം അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം എന്ന് നാം വിളിക്കുന്നു. വഴിപാടുകളായി താൻ സ്വീകരിക്കുന്നതിനെയും ഭഗവാൻ ഭഗവത്ഗീതയിൽ 9-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിയുപഗമ്യസ്നാമി പ്രേതാത്മനാം. പത്രം പുഷ്പം ഫലം തോയം, സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെല്ലാം, ഒരു ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. അങ്ങനെ ഭഗവാന് യാതൊന്നും ആവശ്യമില്ലെങ്കിലും പഴങ്ങളും ധാന്യങ്ങളും സസ്യാഹാരങ്ങളും നിവേദിച്ചാൽ ഭഗവാൻ അത് സ്വീകരിക്കും. മാംസം, മത്സ്യം, മുട്ട തുടങ്ങിയ ഭക്ഷണങ്ങൾ അല്ല ഭഗവാൻ സ്വീകരിക്കുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ശുദ്ധവും പ്രകൃതിദത്തവുമായവ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നവയാണ് ഭക്തർ വാഗ്ദാനം ചെയ്യുന്നത്, അവന് വെറുപ്പുള്ളവയല്ല. കൃഷ്ണന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കുമ്പോൾ നാം ഉള്ളി, വെളുത്തുള്ളി, കൂൺ മുതലായവ ഉപയോഗിക്കാറില്ല. ഭഗവാൻ തന്നിൽ തന്നെ പൂർണ്ണ സംതൃപ്തനാണ്. അവൻ എല്ലാത്തിൻ്റെയും ദൃഷ്ടാവാണ്. അതിനാൽ എല്ലാം ഇതിനകം ഭഗവാന്റെയാണ്. ഭഗവാൻ പ്രകൃതിയിലൂടെ നമുക്ക് ഭക്ഷണം നൽകുന്നു. ഭക്തന്റെ ഉപകാരം സ്വീകരിക്കുന്നത് സ്നേഹവാത്സ്യങ്ങളുടെ കൈമാറ്റം എന്ന നിലയിലാണ്. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുക എന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണ സാമീപ്യത്തിനുള്ള മാർഗമെന്ന സത്യത്തെ ഊന്നി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഒരു ബ്രാഹ്മണനോ മഹാപണ്ഡിതനോ ധനികനോ പേരുകേട്ട തത്വചിന്തകനോ കൃഷ്ണനെ കൊണ്ട് തങ്ങളുടെ ഉപകാരം സ്വീകരിക്കാനാവില്ല. അല്പം പോലും ഭക്തിയില്ലാത്തവരിൽ നിന്ന് ഭഗവാൻ ഒന്നും സ്വീകരിക്കില്ല. ആകസ്മികമായ ഒന്നല്ല ഭക്തി. ആ പ്രക്രിയ ശാശ്വതമാണ്. ഭഗവാന്റെ നേരിട്ടുള്ള സേവന പ്രക്രിയയാണിത്. അതിനാൽ ആത്മീയപാതയിൽ ദൈവത്തിന് ആദ്യം അർപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുന്നത് സസ്യാഹാരത്തിന്റെ ആത്യന്തിക പൂർണ്ണതയാണ്. ദൈവവുമായുള്ള ആത്മാവിന്റെ യഥാർത്ഥ ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും ആ ലക്ഷ്യത്തിലെത്താൻ നമ്മെ സഹായിക്കുന്ന മാർഗമാണ് പ്രസാദം സ്വീകരിക്കുകയെന്നും വൈദിക സാഹിത്യം വിശദീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണന് നിവേദിക്കുമെന്നറിഞ്ഞ് സ്നേഹബോധത്തോടെ പാകം ചെയ്യുന്നതാണ് ഭക്ഷണം. ആത്മീയ ലോകത്ത് രാധാറാണി കൃഷ്ണന് വേണ്ടി പാചകം ചെയ്യുന്നു. രാധാറാണി ഒരിക്കലും ഒരേ വിഭവം 2 തവണ പാചകം ചെയ്യുന്നില്ല. ക്ഷേത്ര അടുക്കള രാധാറാണിയുടേതാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ചേരുവകൾ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത് പുതിയതും വൃത്തിയുള്ളതും ശുദ്ധമായ സസ്യാഹാരവുമായിരിക്കണം. കൂടാതെ കൃഷ്ണന് വേണ്ടി പാചകം ചെയ്യുമ്പോൾ ഒരുക്കങ്ങൾ നാം രുചിക്കാറില്ല. കൃഷ്ണനെ അർപ്പിക്കുമ്പോൾ നാം ആദ്യ രുചി ഭഗവാന് വേണ്ടി മാറ്റിവെക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും തയ്യാറായ ശേഷം ഓരോന്നിൻ്റെയും ഒരു ഭാഗം എടുത്ത് ഒരു പ്രത്യേക തളികയിൽ പാത്രങ്ങളാക്കി ഓൾട്ടറിൽ കൊണ്ടുപോയി ഭഗവാന്റെ വിഗ്രഹങ്ങൾക്ക് മുൻപിലോ കൃഷ്ണന്റെ ചിത്രങ്ങൾക്കും മുൻപിലോ ആയി സമർപ്പിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ എളിയ വഴിപാട് ദൈവം സ്വീകരിക്കണമെന്ന് നാം ആവശ്യപ്പെടുന്നതിനാൽ പ്രത്യേക പ്രാർത്ഥനകളോടെ ഒരുക്കങ്ങൾ അവതരിപ്പിക്കുന്നു. അത് അർപ്പിക്കുന്ന സ്നേഹമാണ് ഏറ്റവും പ്രധാനമായി ഭഗവാൻ സ്വീകരിക്കുന്നത്. ഭഗവാന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല, മറിച്ച് ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹമാണ് അവനെ നമ്മിലേക്ക് ആകർഷിക്കുന്നതും നമ്മുടെ വഴിപാട് സ്വീകരിക്കുന്നതും. ഏറ്റവും വിഭവസമൃദ്ധമായ വിരുന്ന് ഭഗവാൻ സമർപ്പിച്ചാലും ഭക്തിയും സ്നേഹവും കൂടാതെ അത് സ്വീകരിക്കാൻ ഭഗവാന് വിശക്കില്ല. നമ്മുടെ സേവനം സ്വീകരിക്കാൻ ചായ്വുള്ള ഭഗവാൻ കൃഷ്ണന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത് നമ്മളുടെ സ്നേഹമാണ്.
വെജിറ്റേറിയൻ തയ്യാറെടുപ്പുകളോടെ സ്നേഹനിർഭയമായ വഴിപാട് ഭഗവാൻ നോക്കുകയും രുചിക്കുകയും ചെയ്ത ശേഷം നമുക്ക് ബഹുമാനിക്കാനും ആസ്വദിക്കാനും വേണ്ടി അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്നു. കൃഷ്ണന്റെ ശക്തി ആ ഭക്ഷണത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. ഈ രീതിയിൽ ഭൗതിക പദാർത്ഥം ആത്മീയമായി മാറുന്നു. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സമാനമായ രീതിയിൽ സ്വാധീനിക്കുന്നു. അതാണ് ഭഗവാനിൽ നിന്നും നമുക്കുള്ള പ്രത്യേക കാരുണ്യം. അങ്ങനെ ഭക്തി പ്രക്രിയ നമ്മളുടെ ദൈവവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കൈമാറ്റമായി മാറുന്നു. അതിൽ ഭക്ഷണം ഉൾപ്പെടുന്നു. ആ ഭക്ഷണം നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുകയും മാത്രമല്ല നമ്മളുടെ ബോധത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അറിയാതെ ആരെങ്കിലും പ്രസാദം ഭക്ഷിച്ചാൽ പോലും 7 ജന്മങ്ങളിലെ പാപപ്രതികരണങ്ങൾ നേരിടുമെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ആരെങ്കിലും അത് അറിഞ്ഞുകൊണ്ട് ചെയ്താൽ 1 ദശലക്ഷം ജീവിതകാലത്തെ പാപകരമായ പ്രതികരണങ്ങൾ എതിർക്കപ്പെടും. ഒരു തവണ പ്രസാദം കഴിച്ചാൽ 6 മാസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ശ്രേഷ്ഠത ലഭിക്കുമെന്ന് വിഷ്ണു പുരാണം പറയുന്നു. ബ്രഹ്മശൈവർത്ത പുരാണം പറയുന്നു, ഒരാൾ പ്രസാദം കൊണ്ട് നിറഞ്ഞ് ഭൂമിയിൽ നടക്കുമ്പോൾ അവൻ ഭൂമിയെ ശുദ്ധീകരിക്കുന്നു. ആരെങ്കിലും സ്പർശിക്കുമ്പോൾ ആ വ്യക്തി ശുദ്ധീകരിക്കപ്പെടുന്നു. പ്രസാദത്തെ ആദരിക്കുന്നത് ലക്ഷക്കണക്കിന് അശ്വമേധങ്ങൾ നടത്തുന്നതിന് തുല്യമാണ്. ഒരിക്കൽ രാമാനുജാര്യർ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം കാവേരി നദീതീരത്തു കൂടി നടക്കുമ്പോൾ പ്രസാദം സ്വീകരിച്ച് നദിയിൽ കൈ കഴുകി. അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് അവശിഷ്ടങ്ങൾ ഭക്ഷിച്ച 2 മത്സ്യങ്ങൾ ഉടൻ തന്നെ 4 കൈയുള്ള വിഷ്ണു രൂപങ്ങൾ പ്രാപിക്കുകയും ആത്മീയ ലോകത്തേക്ക് മടങ്ങുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പ്രസാദം മത്സ്യങ്ങളിൽ ഇത്ര ഫലപ്രദമായി പ്രവർത്തിക്കുന്നതെന്ന് രാമാനുജാര്യ ആശ്ചര്യപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു. ഒന്നാമതായി, മത്സ്യങ്ങൾ പ്രസാദത്തെ ഗുണപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ഗുണനിലവാരം വ്യത്യസ്തപ്പെടുത്തിയുമില്ല. രണ്ടാമതായി, മത്സ്യങ്ങൾ പൂർണ്ണമായും പ്രസാദത്തെ ആശ്രയിച്ചു. പ്രസാദ വിതരണത്തിന്റെ പ്രാധാന്യത്തിന് ശ്രീല പ്രഭുപാദർ 5 പ്രധാന കാര്യങ്ങൾ പറയുന്നു. പ്രഭുപാദർ ഉത്ബോധിപ്പിച്ച 5 പ്രധാന കാരണങ്ങൾ ഇതാണ്. 1, ഇത് പ്രബോധത്തിന്റെ ഒരു അടിസ്ഥാന വശമാണ്. അതില്ലാതെ ഒരു പ്രോഗ്രാമും പൂർത്തിയാകില്ല. പ്രസാദ വിതരണം കലിയുഗത്തിൽ പണവിതരണത്തിന് പകരം ചടങ്ങുകൾ പണ്ട് പണവിതരണം ചെയ്യാറുണ്ടായിരുന്നതിന് ഇപ്പോൾ പ്രസാദ വിതരണമാണ് എല്ലാ ചടങ്ങുകളിലും ചെയ്യാറുള്ളത്. ഇത് ഞങ്ങളുടെ രഹസ്യ ആയുധമാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഭക്ഷണവും മരുന്നും കൂടിച്ചേർന്നതുപോലെയാണിത്. പ്രസാദ വിതരണം ആളുകൾക്ക് കൃഷ്ണൻ നൽകുന്നു. ആളുകളെ അവരുടെ മസ്തിഷ്കം ശുദ്ധീകരിക്കാനും ഭക്തിയുള്ള ക്രെഡിറ്റുകൾ നേടാനും സഹായിക്കുന്നതിനുള്ള ഒരു മാർഗമാണിത്. ക്രമേണ അവർക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയും. 4ാമത്തെ വ്യവസ്ഥ, ഇത് ഗൃഹസ്ഥ ധർമ്മമാണ്. ഒരു ഗൃഹസ്ഥൻ തൻ്റെ പണം ചെലവഴിക്കേണ്ട 5 വ്യത്യസ്ത വഴികൾ ശ്രീല പ്രഭുപാദർ പറയുന്നു. വീട്ടിൽ കൃഷ്ണനെ ആരാധിക്കാൻ പണം ഉപയോഗിക്കുക, വീട്ടിൽ ഭക്തരെ സ്വീകരിക്കാൻ പണം ഉപയോഗിക്കുക, അവർക്ക് പ്രസാദം നൽകുക, മറ്റ് ജീവജാലങ്ങൾക്കും തനിക്കും പ്രസാദം നൽകുക. വിതരണത്തിനുള്ള പ്രസാദം ഭംഗിയായി നൽകണം. പ്രസാദ വിതരണ സമയത്ത് പാലിക്കേണ്ട ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആദ്യം വൈഷ്ണവർക്കും ബ്രാഹ്മണർക്കും ഭക്ഷണം നൽകണം. പിന്നെ കുട്ടികൾക്കും, പിന്നാലെ വൃദ്ധർക്കും, സ്ത്രീകൾക്കും, ഒടുവിൽ മറ്റുള്ളവർക്കും. ആദ്യം ഭക്തർക്ക് നല്ല പ്രസാദം നൽകണമെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ചാരിറ്റി ആരംഭിക്കുന്നത് വീട്ടിൽ നിന്നാണ്. 1977 പ്രഭുപാദർ വൃന്ദാവനത്തിലായിരുന്നപ്പോൾ തനിക്കൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഭക്തരുടെ പ്രസാദം അദ്ദേഹം കൂടെ കരുതുമായിരുന്നു. നമ്മൾ കൃഷ്ണന് വിളമ്പുന്ന ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് സൂപ്പർ മാർക്കറ്റ് ഇടവഴികളിലൂടെ നടക്കുമ്പോൾ എന്താണ് വാഗ്ദാനം ചെയ്യുന്നതെന്നും അല്ലാത്തതെന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പ്രസ്താവിക്കുന്നു, ഒരു ഇലയോ പൂവോ പഴമോ വെള്ളമോ സ്നേഹത്തോടും ഭക്തിയോടും കൂടി എനിക്ക് സമർപ്പിച്ചാൽ ഞാൻ അത് സ്വീകരിക്കും.
പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവയിൽ നിന്നും തയ്യാറാക്കുന്ന കൃഷ്ണഭക്ഷണങ്ങൾ നമുക്ക് നൽകാമെന്ന് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇന്ത്യൻ പാചകത്തിന് അവയ്ക്ക് ഒരു രുചികരമായ പാചകക്കാരനാണ് ഹിംഗ് എന്ന് പറയുന്നത്. നമ്മൾക്ക് ബാക്കിയുള്ള വെളുത്തുള്ളി, ഉള്ളി ഈ സംഗതികൾക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്നൊരു രുചികരമായ പകരക്കാരനാണ്. കഫീൻ അടങ്ങിയിട്ടുള്ള കൃഷ്ണ കോഫിയോ ചായയോ നിങ്ങൾക്ക് ഭഗവാൻ സമർപ്പിക്കാനാവില്ല. ഈ പാനീയങ്ങൾ ഇഷ്ടമെങ്കിൽ കഫീൻ രഹിത കോഫിയും ഹെർബൽ ടീയും വാങ്ങി ഉപയോഗിക്കുക. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത 6-ാം അധ്യായത്തിൽ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാത്യേഷ്ണസ്തു യോഗോ സ്ഥിന ചൈകാന്ത മനസ്നത നചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. യോഗിക്ക് ആവശ്യമായ ഭക്ഷണത്തിൻ്റെയും നിദ്രയുടെയും ക്രമങ്ങളെപ്പറ്റി പ്രഭുപാദർ ഇങ്ങനെ ഭാവാർത്ഥത്തിൽ കൂടി പ്രസ്താവിക്കുന്നു. ഏറെ ഭക്ഷിക്കുക എന്നാൽ ശരീരത്തെയും ജീവനെയും ഒരുമിച്ച് നിർത്താൻ ആവശ്യമുള്ളതിലധികം ഭക്ഷിക്കുക എന്നർത്ഥം. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേയില്ല. മുൻപറഞ്ഞ ധാന്യാദികളായ ലഘുവായ ആഹാര പദാർത്ഥങ്ങളെയാണ് ഭഗവത്ഗീത സ്വാത്വികങ്ങളായി കരുതുന്നത്. തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണമാണ് മാംസം. അതിനാൽ മാംസഭോജനം, മദ്യപാനം, പുകവലി, കൃഷ്ണാർപ്പണം ചെയ്യാതെയുള്ള ഭക്ഷണം എന്നിവ മലിന പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ ഉളവാക്കും. ഉജ്ഞതേതകം പാപയെ പചന്ത്യാത്മകാരണാത്. കൃഷ്ണൻ നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കുകയും ഇന്ദ്രിയ സുഖത്തിനായി ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ പാപമാണ് ഭുജിക്കുന്നത്. പാപം ഭുജിക്കുകയോ തനിക്കുള്ള ഓഹരിയിൽ കവിഞ്ഞ് ഭക്ഷിക്കുകയോ ചെയ്യുന്നവന് യോഗാനുഷ്ഠാനങ്ങളിൽ മികവ് നേടാനാവില്ല. കൃഷ്ണന് നിവേദിച്ചതിൻ്റെ ഉച്ഛിഷ്ടം മാത്രം ഭക്ഷിക്കുന്നതാണ് ഉത്തമം. കൃഷ്ണാവബോധമുള്ളവർ ആദ്യമായി കൃഷ്ണനെ നിവേദിച്ച ശേഷമേ ആഹാരം എന്തും ഉപയോഗിക്കുകയുള്ളൂ. അതിനാൽ കൃഷ്ണാവബോധവാന് മാത്രമേ യോഗത്തിൽ പരിപൂർണത നേടാൻ സാധിക്കൂ. കൃത്യമായി ആഹാരം ഉപേക്ഷിക്കുകയും കൃത്രിമമായി ആഹാരം ഉപേക്ഷിക്കുകയും സ്വന്തമായി ദർശിച്ച ഉപവാസ ചടങ്ങുകളും യോഗാഭ്യാസവും അനുഷ്ഠിക്കുകയും ചെയ്തതുകൊണ്ട് ഒരാൾക്ക് യോഗ പരിപൂർണത നേടാനാവില്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ ധർമ്മശാസ്ത്ര പ്രവർത്തനങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കുകയോ ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല. അങ്ങനെയാണ് ഒരാൾ യോഗ പരിശീലനത്തിന് കഴിവ് നേടുന്നത്. ഏറെ ഭക്ഷിക്കുന്നവൻ ഉറക്കത്തിലധികം സ്വപ്നങ്ങൾ കാണും. തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യും. ദിവസത്തിൽ 6 മണിക്കൂറിലധികം ആരും ഉറങ്ങേണ്ടതില്ല. 24 മണിക്കൂർ 6 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആൾ തീർച്ചയായും തമോ ഗുണത്തിന്റെ സ്വാധീനതയിലാണ് കഴിയുന്നത്. അലസനും നിദ്രാലുവുമാണെന്നാൽ തമോ ഗുണ ബാധിതനായ ഒരാൾക്ക് യോഗ പരിശീലനം കഴിയുകയില്ല. 6-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഹോ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലൈംഗിക വീഴ്ച എന്നീ ശാരീരികാവശ്യങ്ങൾ അമിതമായാൽ യോഗ പരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രണം സാധ്യമാവും. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ കൃഷ്ണാവബോധ ഭക്തൻ മനുഷ്യഭോജ്യമല്ലാത്തതോ സ്വാത്വിക ദ്രവ്യങ്ങളിൽ പെടാത്തതോ ആയ ആഹാരം ഉപയോഗിക്കാതിരിക്കുന്നതിന് തനിയെ പരിശീലിക്കുന്നു. ഇനി ഉറക്കത്തിന്റെ കാര്യത്തിലാകട്ടെ, കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും
രൂപനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നതും വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുക. അവ്യർത്ഥ കാലത്തു തൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ നിമിഷം പോലും ഭഗവത് സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നത് ഭക്തന് ദുസ്സഹമത്രേ. അതുകൊണ്ട് അയാൾ ഉറക്കം ആവുന്നത്ര കുറയ്ക്കും. ഇതിന് മാതൃകയാണ് ശ്രീല രൂപ ഗോസ്വാമി. അദ്ദേഹം ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതും കൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ തന്നെ മുഴുകി ആനന്ദിക്കും. ഹരിദാസ് ഠാക്കൂർ ആകട്ടെ തൻ്റെ ജപമാലയിൽ 3,00,000 തവണ കൃഷ്ണനാമം ഉച്ചരിച്ച ശേഷമേ ഓരോ ദിവസവും പ്രസാദം സ്വീകരിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാറുള്ളൂ. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികളിൽ മാത്രമാണ് ഏർപ്പെടുക. അതുകൊണ്ട് ആ പ്രവൃത്തി നിയന്ത്രിതവും ഇന്ദ്രിയേച്ഛയുടെ മാലിന്യം തീണ്ടാത്തതുമായിരിക്കും. ഇന്ദ്രിയ സമർപ്പണത്തിന്റെ പ്രശ്നമില്ലാത്തതുകൊണ്ട് അയാൾക്ക് ഭൗതിക വിശ്രമവും ആവശ്യമാകുന്നില്ല. വാക്കിലും കർമ്മത്തിലും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ശാരീരികമായ ഏതൊരു പ്രവർത്തനത്തിലും നിയന്ത്രണം പാലിക്കുന്നതിനാൽ അയാൾക്ക് ഭൗതിക ദുഃഖങ്ങളില്ല. ഭഗവാൻ ഭഗവാൻ 6-ാം അധ്യായത്തിൽ 17-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യുക്താഹാരസ്യ വിരാസസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവസോദ്യസോസസ്യ യോഗോ ഭവതി ദുഃഖവാ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കാത്തവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലൈംഗിക വീഴ്ച എന്നീ ശരീരവശങ്ങൾ അമിതമായാൽ രോഗപരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ഭഗവാൻ ഭഗവത്ഗീതയിൽ 17-ാം അധ്യായത്തിൽ 7-ാം ശ്ലോകത്തിൽ പറയുന്നു, ആഹാരസ്തത്വേ സർവസ്യ ത്രിബോധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തദാനം തേഷാം ഭേദം നിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെപ്പറ്റി കേട്ടുകൊള്ളുക. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും യജ്ഞം, ദാനം, തപസ് എന്നിവയിലും വ്യത്യാസങ്ങളുണ്ടാവും. ഒരേ തരത്തിലല്ല ഇവയുടെ സ്ഥിതി. ഏത് ഗുണം മുൻനിൽക്കുന്നവരിലാണ് ഈ വിധം പ്രവർത്തനങ്ങൾ കാണുക എന്ന് വിശകലനം ചെയ്ത് അറിയാവുന്നയാളാണ് ശരിക്കും ബുദ്ധിമാൻ. എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒരേ വിധമാണ് എന്ന് കരുതുന്നവർ വിവേകികളല്ല, മൂഢരാണ്. ചില മിഷണറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നും പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ലെന്നും. വേദനിർദ്ദേശമനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ഓരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ 17-ാം അധ്യായത്തിൽ 8-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ആയു സത്വ ബലാരോഗ്യ സുഖപ്രീതി വിവർധനാം യസ്യാം സ്നിഗ്ധ സ്ഥിരാഹൃദ്യ ആഹാര സ്വാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വം പ്രതികരവും സന്യക്തവും ആസാധ്യവുമായ ആഹാരമായിരിക്കും. സാത്വിക സ്വഭാവികൾക്കിഷ്ടം. പതിനേഴാം അധ്യായത്തിൽ 9-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, കടംള ലവണാകൃഷ്ണ തീഷ്ണ ഗുരുഷവിദാഹിന ആഹാര രാജസശേഷ ദുഃഖശോകാമയ.
കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. 10-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യാതയാമം ഗതരസം ഉദീപരിഷിതം ഉച്ഛിഷ്ടമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ആയുസ്സും മനഃശുദ്ധിയും കായബലവും വർദ്ധിപ്പിക്കലാണ് ആഹാരത്തിന്റെ ഉദ്ദേശ്യം. പണ്ട് തന്നെ പാലും അതിന്റെ ഉൽപ്പന്നങ്ങളും അരി, ശർക്കര, പച്ചക്കറികൾ എന്നിവയെ ദീർഘായുസിനും ആരോഗ്യത്തിനും ഏറ്റവും ഉതകുന്ന ഭക്ഷ്യങ്ങൾ എന്ന നിലയിൽ അംഗീകരിച്ചിട്ടുണ്ട്. പ്രകൃതിയുള്ള ഇഷ്ടപ്പെടുന്ന ഇവയെ തന്നെ. വേവിച്ച ചോളം, ശർക്കര മുതലായ മറ്റു ചിലതും അത്രയും സ്വാദുള്ളവയല്ലെങ്കിലും പാലോ വേറെ ഏതെങ്കിലും ആഹാരമായി ചേർത്താൽ രുചികരമാക്കാം. ഇപ്പോൾ അവ സാത്വികാഹാരങ്ങളാകുന്നു. പ്രകൃതിയാ ശുദ്ധാഹാരങ്ങളാണിവ. മാംസം, മദ്യം തുടങ്ങിയ അസ്പർശ്യങ്ങളായ ഭക്ഷ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തങ്ങളാണ് ഈ സാത്വികാഹാരങ്ങൾ. സന്നിഗ്ധങ്ങൾ എന്ന 8-ാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള കൊഴുപ്പുകൾ ഉള്ള ആഹാരങ്ങൾ പ്രാണി ഹിംസ ചെയ്ത് നേടുന്ന മൃഗക്കൊഴുപ്പുമായി ബന്ധമില്ല. ഉത്തമാഹാരമായ പാലിൽ നിന്ന് മൃഗക്കൊഴുപ്പ് വേണ്ടത്ര കിട്ടും. പാൽ, വെണ്ണ, പാൽക്കട്ടി മുതലായവയിലൂടെ മൃഗക്കൊഴുപ്പ് ലഭ്യമാണെന്നിരിക്കെ നിരപരാധികളായ ജീവികളെ ഹിംസിക്കേണ്ടെന്ന് ആവശ്യമേയില്ല. ക്രൂരത കൊണ്ട് മാത്രമാണ് ഈ ഹിംസ തുടർന്നു പോരുന്നത്. പാലിലൂടെ കൊഴുപ്പ് നേടുകയത്രേ സംസ്കാര സമ്പന്നർക്ക് അനുയോജ്യമായ മാർഗം. എന്ത് ഹിംസ മനുഷ്യോചിതമല്ല. പയറ്, പരിപ്പ്, തവിട്, പോകാത്തത് ഗോതമ്പ് ഇവയിൽ നിന്ന് കൂട്ടിനും ആവശ്യം പോലെ കിട്ടും. കയ്പുള്ളതോ ഉപ്പുരസവും എരിവും ചൂടും കൂടുതലുള്ളതോ ആയ ഭക്ഷണങ്ങൾ രാജസാഹാരങ്ങളാണ്. അവ ആമാശയത്തിലെ ശ്ലേഷത്തെ വരട്ടി പലതരം രോഗങ്ങളുണ്ടാക്കും. താമസാഹാരങ്ങൾ മുഖ്യമായി പഴക്കം തട്ടിയവയാണ്. പാകം ചെയ്ത് 3 മണിക്കൂർ കഴിഞ്ഞാൽ പഴകിയെന്ന് കണക്കാക്കാം. ഭഗവത് പ്രസാദത്തിന്റെ കാര്യത്തിൽ ഈ തീർപ്പ് ബാധകമല്ല. പഴകുമ്പോൾ ആഹാരത്തിനൊരു ദുർഗന്ധമുണ്ടാകുന്നു. താമസ സ്വഭാവികളെ ആകർഷിക്കുകയും സാത്വികർക്ക് വെറുപ്പുണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഈ ഗന്ധം. ഭഗവാന് നിവേദിച്ചതോ ഒരു മഹാമനുഷ്യന്റെ, വിശേഷിച്ചൊരു ആധ്യാത്മികാചാര്യന്റെ ഭക്ഷണത്തിനായി തയ്യാറാക്കിയതോ ആയ ആഹാരത്തിൽ ശേഷിച്ചത് ഭക്ഷിക്കുന്നതിൽ തെറ്റില്ല. മറ്റു വിധത്തിൽ ഉച്ഛിഷ്ടം ഭക്ഷണയോഗ്യമല്ല. താമസാഹാരമാണ് അത് കഴിക്കുന്നത് രോഗത്തിന് വഴിവെക്കുകയും ചെയ്യും. അത്തരം ഭക്ഷ്യങ്ങൾ താമസ സ്വഭാവികൾക്ക് വളരെ ഹൃദ്യങ്ങളായി തോന്നാമെങ്കിലും സ്വാത്വികർക്ക് വെറുപ്പുണ്ടാക്കും. അവയെ തൊടാൻ പോലും സാത്വിക പ്രകൃതിയുള്ളവർ മടിക്കും. ഭഗവാന് ഭക്തിപൂർവ്വം നിവേദിച്ചതിന്റെ ഉച്ഛിഷ്ടമാണ് സർവോത്തമമായ ആഹാരം. ഭക്തിപൂർവ്വം നൽകുന്ന ധാന്യവും പച്ചക്കറികളും പാലുമെല്ലാം താൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പത്രം, പുഷ്പം, ഫലം, തോയം എന്നിങ്ങനെ. എന്നാൽ പ്രേമവും ഭക്തിയുമാണ് ഭഗവാന് സ്വീകാര്യമായത്. ഒരു സവിശേഷ രീതിയിൽ തയ്യാറാക്കേണ്ടതാണ് പ്രസാദമെന്ന് പറയപ്പെടുന്നു. ശാസ്ത്രഭോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആത്മാർത്ഥികമായതിനാൽ ഏറെക്കാലത്തിന് ശേഷവും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദ്യകരവുമാക്കുവാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. ഭക്തരല്ലാത്തവർ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങളും ഒഴിവാക്കുക. പ്രകൃതിയുടെ സൂക്ഷ്മ നിയമങ്ങൾ അനുസരിച്ച് പാചകക്കാരൻ ഭക്ഷണത്തിൽ ശാരീരികമായി മാത്രമല്ല മാനസികമായും പ്രവർത്തിക്കുന്നു. അങ്ങനെ ഭക്ഷണം നിങ്ങളുടെ ബോധത്തിൽ സൂക്ഷ്മമായ സ്വാധീനത്തിലുള്ള ഒരു ഏജന്റായി മാറുന്നു. ഒരു പെയിന്റിങ്ങിന്റെ പ്രവർത്തനത്തിലെ തത്വം ഒന്നുപോലെയാണ്. ഒരു പെയിന്റിംഗ് എന്നത് കേവലം ഒരു ക്യാൻവാസിലെ സ്ട്രോക്കുകളുടെ ശേഖരമല്ല, മറിച്ച് കാഴ്ചക്കാരനെ ബാധിക്കുന്ന കലാകാരന്റെ മാനസികാവസ്ഥയുടെ പ്രകടനമാണ് അതിൽ കാണുന്നത്.
അതിനാൽ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഭക്തരല്ലാത്തവർ ജീവനക്കാർ പാചകം ചെയ്ത ഭക്ഷണം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭൗതികതയുടെയും കർമ്മത്തിൻ്റെയും ഒരു ഡോസ് ആഗിരണം ചെയ്യുമെന്ന് ഉറപ്പാണ്. അതിനാൽ കഴിയുന്നിടത്തോളം പുതിയതും പ്രകൃതിദത്തവുമായ ചേരുവകൾ മാത്രം ഉപയോഗിക്കുക. ഭക്ഷണം തയ്യാറാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം ശുചിത്വമാണ്. അശുദ്ധമായതൊന്നും ദൈവത്തിന് സമർപ്പിക്കരുത്. അതിനാൽ നിങ്ങളുടെ അടുക്കള വരെ വൃത്തിയായി സൂക്ഷിക്കുക. അടുക്കളയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് എപ്പോഴും കൈകൾ നന്നായി കഴുകുക. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അത് രുചിക്കരുത്. കാരണം നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടിയല്ല, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. ഈ ആവശ്യത്തിനായി പ്രത്യേകം സൂക്ഷിച്ചിരിക്കുന്ന അത്താഴപാത്രങ്ങളിൽ ഭക്ഷണത്തിന്റെ ഭാഗങ്ങൾ ക്രമീകരിക്കുക. ഭഗവാൻ അല്ലാതെ മറ്റാരും വിഭവങ്ങളിൽ നിന്ന് ഭക്ഷിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാൻ കൃഷ്ണ, ദയവായി ഈ ഭക്ഷണം സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും താഴെ പറയുന്ന പ്രാർത്ഥനകളിൽ ഓരോന്നും മണിക്കൊണ്ട് 3 പ്രാവശ്യം ജപിക്കുകയും ചെയ്യുക എന്നാണ് ഭക്ഷണം വിളമ്പാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം. ഭക്ഷണം മരണമാണ്. പാനീയം കഴിക്കുക. കൃഷ്ണന് നിവേദിക്കാത്ത ഭക്ഷണം വിഷം പോലെയാണ്. ശുദ്ധമായ അന്തരീക്ഷത്തിൽ പാചകം ചെയ്ത ശുദ്ധമായ സസ്യാഹാരം മാത്രം വാഗ്ദാനം ചെയ്യുക. ഭക്ഷണം മരണമാണ്. അത്ഭുതകരമാണെങ്കിലും സത്യമാണ്. ഇതാണ് യോഗികൾ പറയുന്നത്. ആത്മീയ മേഖലയിൽ എന്തും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കർമ്മമാണ് ഫലം നൽകുന്നത്. നിങ്ങൾ ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വമായ കൃഷ്ണനിൽ കീഴടങ്ങുമ്പോൾ അവൻ്റെ വിശുദ്ധ നാമം ജപിക്കുക. അവൻ കൽപ്പിക്കുന്നവയല്ലാതെ ഫലങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ നന്നായി സ്ഥിതി ചെയ്യും. ജീവിതത്തിൻ്റെ ശരിയായ വികാസത്തിന് ഉപവാസം ആവശ്യമാണ്. അതില്ലാതെ ഒരു വ്യക്തി ഒരു മൃഗത്തെ പോലെയാകും. ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഇണചേരുക, പ്രതിരോധിക്കുക. ശരീരം കൂടുതൽ പരിപാലിക്കാൻ കഴിയാതെ അത് ഉപേക്ഷിക്കേണ്ട ദിവസം വരുന്നു. ഇതെല്ലാം സത്യമാണ്. നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. വാർദ്ധക്യം ഓരോ നിമിഷവും സംഭവിക്കുന്നു. സുന്ദരമായ ഇളം മുഖങ്ങൾ അവർ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് വിചിത്രമായ മുഖങ്ങളായി മാറുന്നു. തിളക്കം ഇല്ലാതാവുന്നു. പാനീയങ്ങൾ കഴിക്കുക, സന്തോഷിക്കുക എന്ന പഴയ രീതിയിലേക്ക് നാം അതിനെ നയിച്ചാൽ ജീവിതം മെച്ചപ്പെടില്ല. വിഷവസ്തുക്കൾ തിന്നുകയും വിഷം കുടിക്കുകയും ഉല്ലാസഭാഗം മറക്കുകയും ചെയ്യുന്നതിനാൽ അത് വഷളാകുന്നു. അത് കുടിക്കുക, ക്ഷമിക്കുക, ഇതുപോലുള്ള മണ്ടൻ പഴഞ്ചൊല്ലുകൾ ഈറ്റ്, ഡ്രിങ്ക് ആൻഡ് മെറി വിഷലിപ്തമായ ഭക്ഷണം കഴിച്ച് 1 ദശലക്ഷം മരണങ്ങൾക്ക് കാരണമായി. മാംസത്തിലെ വിഷാംശം എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് സൂക്ഷിച്ചിരിക്കുന്ന മാംസം. ഇത് സൂപ്പർ മാർക്കറ്റുകളിൽ കാണപ്പെടുന്നു. ഈ സൂപ്പർ മാർക്കറ്റ് ഉടമകളെല്ലാം രോഗബാധിതരായി മരിക്കുന്നുണ്ടാകണം. അവർ ഇന്ന് മൃഗങ്ങളുടെ ശരീരങ്ങൾ വിൽക്കുന്നു. നാളെ അവർ മൃഗങ്ങളായി ജനിക്കും. ആത്മാക്കൾ മൃഗരൂപത്തിലുള്ളവ വന്ന് വിൽക്കും. ഇത് ആത്മാക്കളുടെ പുനരുപയോഗ സാഹചര്യമാണ്. എല്ലാം റീസൈക്കിൾ ചെയ്യുന്നു. ആത്മാക്കൾ അവരുടെ ഇഷ്ടമോ ആഗ്രഹമോ അവഗണിച്ച് വീണ്ടും വീണ്ടും വ്യത്യസ്ത രൂപങ്ങളിൽ പുനർജനിക്കുന്നു. വ്യക്തി കൃഷ്ണന്റെ ഇഷ്ടം പിന്തുടരുമ്പോൾ ക്രിയാത്മകമായി ജീവിക്കാനുള്ള ആഗ്രഹം ശക്തിപ്പെടുന്നു. മാംസം കഴിക്കുന്നത് നിർത്തുക. നല്ല വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുക. എല്ലാവർക്കും അത് ധാരാളമുണ്ട്. പഴങ്ങൾ, പച്ചക്കറികൾ, മധുരപലഹാരങ്ങൾ എന്നിവയും അല്ലാത്തവയും പുതിയ ഭക്ഷണത്തോടുള്ള അഭിരുചി വളർത്തിയെടുക്കുക. അതിനുശേഷം എക്കാലവും പുതുമ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. നാം അദ്ദേഹത്തിന്റെ ജീവിത രീതി പിന്തുടരുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ സന്തുഷ്ടനാണ്. മറ്റാരെയുമല്ല, ഭഗവാൻ കൃഷ്ണനെയാണ് നാം അനുകരിക്കുന്നത്. നമ്മളെ തണുപ്പിക്കാൻ കഴിക്കുന്ന പാനീയങ്ങളും വയറ്റിലെ ആവരണം നശിക്കുന്നതിന് കാരണമാകുന്നു. ഈ കൊക്കക്കോളയും പെപ്സിയും യഥാർത്ഥത്തിൽ അസുഖകരമാണ്. വയറ്റിലെ മതിൽ പിളരുന്നു. സുരക്ഷിത ലാക്ടോബാസിലസ് നഷ്ടപ്പെടുന്നു. ഭക്ഷണം ശരിയായി ദഹിപ്പിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. കൂടാതെ ഒരു കോക്കിന്റെ മുകളിൽ മൊസറല്ല ചീസും ഉരുളക്കിഴങ്ങും ഫ്രൈകളും കുടലിൽ നിറയ്ക്കുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു? നിങ്ങൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത് തുടരുകയാണെങ്കിൽ നിങ്ങളുടെ പഞ്ച് കൂടുതൽ വളരും. പലതും നല്ലതും ലഘുവുമായതുമായ ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിച്ച് ഉടൻ ഉറങ്ങുക എന്നത് മറ്റൊരു മോശം ശീലം. ഇത് ഒഴിവാക്കുക. അത്താഴത്തിന് ശേഷം ദീർഘനേരം ചെലവഴിക്കുക. മാത്രം മന്ത്രം ചൊല്ലുക. നിങ്ങൾ ചൂടിൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ വീടിന് ചുറ്റും നടക്കുക. മാറ്റങ്ങൾ വരുത്തേണ്ടത് നമ്മളാണ്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, നാം കഴിക്കുന്നതെല്ലാം ആദ്യം അവന് സമർപ്പിക്കണം. അവൻ സസ്യാഹാരം മാത്രമേ കഴിക്കൂ. അതുകൂടാതെ ഒരു സസ്യാഹാരത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. അതിലേറ്റവും കുറഞ്ഞത് മറ്റു ജീവികളോടുള്ള അനുകമ്പയല്ല. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രസാദം എന്നതിൻ്റെ അക്ഷരാർത്ഥത്തിൽ കരുണ എന്നാണ് അർത്ഥമാക്കുന്നത്. ഭഗവാൻ കൃഷ്ണനെ സമർപ്പിച്ച ശുദ്ധമായ സസ്യാഹാരത്തെ വിവരിക്കാൻ ഇസ്കോണിലെ ഭക്തർ ഈ പദം ഉപയോഗിക്കുന്നു. ക്ഷേത്രത്തിലെ ദേവന്മാർക്ക് നിവേദിക്കുന്ന ഭക്ഷണം മഹാപ്രസാദം എന്നാണ് അറിയപ്പെടുന്നത്. മിക്ക ഭക്ഷണങ്ങളിലും കർമ്മം അടങ്ങിയിരിക്കുന്നു. അത് നമ്മെ ജനന മരണ ചക്രവുമായി ബന്ധിപ്പിക്കുന്നു. കാരണം അത് സസ്യാഹാരമാണെങ്കിലും അത് നേടുന്ന പ്രക്രിയയിൽ മറ്റ് ജീവജാലങ്ങളെ ഉപദ്രവിച്ചേക്കാം. വിളകളുടെ കൃഷി സമയത്ത് കർഷകന് അബദ്ധവശാൽ കീടങ്ങളെ കൊന്നേക്കാം. അല്ലെങ്കിൽ ചെടികൾക്ക് തോന്നിയേക്കാം വേരോടെ പിഴുതെറിയുമ്പോൾ ചില വേദന. എന്നിരുന്നാലും കൃഷ്ണന്റെ പ്രീതിക്കായി ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അവൻ വഴിപാടിലുള്ള സ്നേഹവും ഭക്തിയും സ്വീകരിക്കുകയും അതിൽ നിന്ന് എല്ലാ പാപങ്ങളും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കർമ്മം ആത്മീയ ഊർജമായി രൂപാന്തരപ്പെടുന്നു. ഈ വിശദീകരിക്കപ്പെട്ട പ്രസാദത്തെ ബഹുമാനിക്കുന്നത് ഭക്തിയോഗയുടെ അടിസ്ഥാനമാണ്. കൂടാതെ മൂർത്തമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഒരാളെ സഹായിക്കുന്നു. പ്രസാദം പങ്കിടുന്നതും വിതരണം ചെയ്യുന്നതും വളരെ പ്രധാനമാണ്. നമുക്ക് കൃഷ്ണനോട് എന്ത് വാഗ്ദാനം ചെയ്യാം? കൃഷ്ണൻ ഭഗവത്ഗീതയിൽ വിശദീകരിക്കുന്നു, ഒരു ഇലയോ പൂവോ പഴമോ വെള്ളമോ സ്നേഹത്തോടും ഭക്തിയോടും കൂടി എനിക്ക് സമർപ്പിച്ചാൽ ഞാൻ അത് സ്വീകരിക്കും. അതിനാൽ ധ്യാനത്തിനും ആത്മീയ ജീവിതത്തിനും പ്രയോജനമില്ലാത്ത ഒരു ആഹാരവും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കഴിയുന്നതും പുതിയതും പ്രകൃതിദത്തവുമായ ചേരുവകൾ ഉപയോഗിക്കണം. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളിലെല്ലാം ലേബലുകളും പ്രത്യേകം ശ്രദ്ധിക്കണം. മിക്ക ചീസുകളിലും നോൺ വെജിറ്റേറിയൻ റെനറ്റ് അടങ്ങിയിരിക്കുന്നു. ചില തൈരിൽ ജെലറ്റിൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പല നോൺ വെജിറ്റേറിയൻ ഉൽപ്പന്നങ്ങളും പ്രിസർവേറ്റീവുകൾ, സുഗന്ധങ്ങൾ, നിറങ്ങൾ എന്നിവയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നു. ആയതിനാൽ ഭഗവാന് സമർപ്പിച്ച ശുദ്ധ പ്രസാദമാക്കി നമ്മൾ ശുദ്ധമായ ഭക്ഷണം കഴിച്ച് ആത്മീയ ജീവിതത്തിൽ മുന്നേറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹരേ കൃഷ്ണ. ഞാൻ എന്തെങ്കിലും അബദ്ധമായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തെങ്കിലും തിരുത്തണം എന്നുണ്ടെങ്കിൽ അതിന് ആർക്കെങ്കിലും തിരുത്തണമെങ്കിൽ തിരുത്താം. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു, താങ്ക് യു പ്രഭു. ലൈവ് ഓഫ് ചെയ്തോളൂ പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി ഓപ്ഷൻ കാണുന്നില്ല മാതാജി. എന്നെ ഹോസ്റ്റ് ആക്കോളൂ പ്രഭു.